കേദാർനാഥം എന്ന എൻ്റെ കവിതയാണ് ഇന്നു നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എന്തോ നിമിത്തമായി മുജ്ജന്മസുഹൃതമായി വന്നെത്തി ഈ ഭൂവിൽ ദേവഭൂവിൽ സർവചരാചര സ്നേഹാമൃതം തൂകി നിൽക്കുന്നു പ്രകൃതി ദേവി. ഈശ്വരീയല്ലാതെ മറ്റാരു തീർത്തിടും ഇത്തരം സുന്ദര ദേവസ്ഥാനം. തലപൊക്കി നിൽക്കുന്നു ഹിമശൃംഗം, ചുറ്റിലും അമ്പര ചുംബികൾ എന്ന പോലെ നിരയായി നിൽക്കുന്ന പൈന്മരങ്ങൾ. മലകൾ കരിതാവകാന്തിയങ്ങേകിടുന്നു. ഋഷിമുനിമാർ തൻ തപശക്തിയിൽ പുണ്യപാവനമാക്കിയ ദേവഭൂമി. പുണ്യഗ്രന്ഥങ്ങളെത്ര രചിച്ച ഭൂമി. സനാതനികൾക്കെല്ലാം ജ്ഞാനഭൂമി. പ്രകൃതിയെ തെല്ലും ഹനിച്ചിടാത്തവർ, പ്രകൃതിയിൽ ദേവനെ കാണുന്നവർ. അത്യാഗ്രഹം തെല്ലും തീണ്ടാത്തവർ, കാലങ്ങളായിവർ കാത്തിടുന്നു പ്രകൃതിയെ തെല്ലുമേ നോവിക്കാതെ. അരുണിമായിട്ടുള്ള ഗിരിശൃംഗമൊക്കെയും കാഞ്ചനം പോലെ തിളങ്ങി നിൽപ്പോ. കഠിനമാം യാത്രകൾ ചെയ്തെല്ലാരും തൊഴുകയ്യോടെ ദേവന്റെ മുന്നിലെത്തി. കേദാർനാഥനെ കണ്ടു വണങ്ങി നിൽക്കെ ആത്മസാഫല്യമുള്ളിൽ നിറഞ്ഞിടുന്നു. ആനന്ദ കണ്ണീർ വെളിയിൽ പൊഴിഞ്ഞിടുന്നു. പ്രളയത്താൽ ക്ഷേത്രം നശിച്ചിടുമ്പോൾ എങ്ങു നിന്നോ വന്നു കൂറ്റൻപാറ. നിന്നതോ ക്ഷേത്രത്തിൻ പിൻപിൽ കുറുകയായി. നാസ്തികർ പോലുമേ ആസ്തികരായിടും ഈ പാറതൻ നിൽപ്പൊന്നു കണ്ടുവെന്നാൽ. ക്ഷേത്ര സമുച്ചയ രക്ഷയ്ക്കായി അന്നു വന്നതോ സാക്ഷാൽ കേദാർനാഥൻ. അദ്വൈതാചാര്യൻ ശ്രീശങ്കരൻ്റെ സമാധിസ്ഥലവും ഇവിടെ കാണാം. ഒരു വട്ടമെങ്കിലും ഇവിടെ എത്താൻ ഏവർക്കും ഭാഗ്യമേകിയിടുക ദേവദേവാ.